നമസ്കാരം. സൂര്യകാന്തിയിൽ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കൂപ്പിൽ നമ്മുടെ കോഴിക്കൂട്ടിലേക്ക് ഒരു ഫീഡർ വാങ്ങിച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ ഫീഡർ ഇപ്പോഴും ഉണ്ട്. ഒരുപാട് പേരൊന്ന് ചോദിച്ചായിരുന്നു ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചത്. കുറേ നാളത്തേക്കുള്ള ഭക്ഷണം നമുക്ക് കോഴിക്കൂട്ടിനകത്ത് ഇട്ട് വെക്കാനുള്ള ഒരു ഫീഡർ നമുക്കുണ്ട്. പക്ഷേ അടുത്ത കാലത്തായിട്ട് നമുക്ക് അത്രയും അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. കാരണം അതിനകത്ത് നിന്ന് കോഴി കുറേ ഗോതമ്പൊക്കെ ചെകഞ്ഞ് കളയും. അതിങ്ങനെ കളയെന്ന് വെച്ചാൽ പിന്നെ വന്ന് കഴിക്കും. പക്ഷെ അങ്ങനെ ചെകഞ്ഞിട്ടാൽ എലിശല്യം കുറച്ചധികം കൂടുന്നുണ്ട്. അപ്പോൾ അതിന് കോഴി അധികം ഇങ്ങനെ ഫുഡ് പുറത്ത് കളയാതിരിക്കാനും സഹായിക്കുന്ന ഒരു ഫീഡറിൻ്റെ അൺബോക്സിംഗ് ആണ്. ഇത് ഡിസ്കൗണ്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. നമുക്ക് നോക്കാം ഇത് എങ്ങനെയാണ് നമുക്ക് ശരിയാക്കി എടുക്കുന്നത്. അതിൻ്റെ ബില്ലാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ തിരിച്ചയച്ചു കൊടുത്താൽ മതിയായിരിക്കും അല്ലേ. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ഫീഡർ നല്ലതാണെങ്കിൽ, നമുക്കിത് കണ്ടിട്ട് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഇത് ഉണ്ടാക്കിയെടുക്കാനോ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊരു ഐഡിയ കിട്ടും. വാങ്ങിക്കേണ്ടവർക്ക് വാങ്ങിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. ഇതാണ് സംഭവം. നമ്മുടെ പഴയ ഫീഡറിൻ്റെ അത്രയും ക്വാണ്ടിറ്റി തന്നെയാണെന്ന് തോന്നുന്നു ഇതിനകത്ത്. കുറച്ച് ആരോഗ്യമുള്ളവർ ഈ അൺബോക്സിങ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്നൊക്കെ കാണും. ഇത്രയാണ് നമുക്ക് കിട്ടിയ സാധനങ്ങൾ. ഈ ഒരു പാർട്ടുണ്ട്, ഇതുണ്ട്. ഓക്കെ, ഇത് ഫിക്സ് ചെയ്യാനുള്ള കുറച്ച് സ്ക്രൂസ് എല്ലാം തന്നിട്ടുണ്ട്. ഒരെണ്ണം കൂടി. ഇങ്ങനെ 3 പാർട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പടം അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പടി വെച്ച് കൊടുക്കണം. ഈ പടിയിൽ കോഴി കയറി നിൽക്കുമ്പോഴാണ് ഇത് താഴോട്ട് വന്നിട്ട് ഇതിൻ്റെ ഭക്ഷണം അതിനെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ഫിക്സ് ചെയ്തിട്ട് കോഴിയെ പരിശീലിപ്പിക്കേണ്ടി വരുമായിരിക്കും. 1-2 തവണ നമുക്ക് നോക്കാം. ഫ്രാൻസിലിപ്പോൾ റോസാപ്പൂവിൻ്റെ സമയം കേട്ടോ. എല്ലായിടത്തും ഒരുപാട് തരം റോസാപ്പൂക്കളുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ റോസയുടെ മുന്നിൽ വെച്ചിട്ട് ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്, ഈ ഒരു പാർട്ടിൽ ഈ 2 സംഭവമുണ്ട് ഇതുപോലത്തെ. ഇത് 2 ക്ലിക്ക് ചെയ്യണം. ഇത് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ക്ലിക്കായില്ലല്ലോ. ഇവിടെ ക്ലിക്കായി. ഓക്കെ, അപ്പോൾ ഈ 2 സൈഡിൽ ഇത് 2 ക്ലിക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇനി ഇതിൽ മൗണ്ട് ചെയ്യണം. അപ്പോൾ അതിനൊരു കമ്പി തന്നിട്ടുണ്ട്. ഇതിനകത്തിൻ്റെ കൂടെ കയറ്റാൻ വേണ്ടിയിട്ട്. നോക്കട്ടെ, ഇതിലൂടെ കയറ്റി പിന്നെ ഇതിനകത്ത് കൂടെയും കയറ്റി ഇതിനെ. ഓക്കെ, സൈഡിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പുറത്തെ സൈഡിൽ 2 സ്ഥലത്തോടും കൂടെ നമ്മളത് കയറ്റി വെച്ചു. ഓക്കെ, ഒന്നുകൂടെ മുറുക്കണം.
ഇപ്പോൾ ഇത് മൗണ്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്തതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. ഞാനിത് തിരിച്ചായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് സാധനം ഇത് ബാക്കിൽ വരണം. ബാക്കിൽ വരുന്ന പോലെ കയറ്റിയാൽ ഇവിടെ അതിൻ്റെ 3 ചെറിയ ദ്വാരങ്ങളുണ്ട് ഈ സംഭവത്തിൽ. അപ്പോൾ അതും ഇവിടെ അതുപോലെ തന്നെ ഒരെണ്ണമുണ്ട്. അതുമായിട്ട് ഈ കമ്പി കൊണ്ട് ഘടിപ്പിച്ചിട്ടുണ്ട്. ഈ കമ്പി അവർ തന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ വെക്കാൻ പറ്റും. ഇപ്പോൾ പ്രശാന്ത് ഇത് വെച്ച് തന്നത്. ഞാൻ ചെയ്തതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എലി കയറിയാൽ തുറക്കത്തില്ലായിരിക്കും എന്നാണ് ഇതിൻ്റെ ലോജിക്ക്. അപ്പോൾ ഇത്രയും പാർട്ട് മാത്രമായിട്ട് നമ്മുടെ ഫീഡറാണ്, നോർമൽ ഫീഡറാണ്. ഈ ഒരു എക്സ്റ്റൻഷൻ മാത്രം ഉണ്ടാക്കാൻ നമ്മൾ അതിൻ്റെ ഈ ലോജിക്ക് ചെയ്തെടുത്താൽ മതിയായിരിക്കും. ഇനി എന്താ നോക്കാം. ഇനി എന്നിട്ട് അടപ്പും കൂടെ ഫിക്സ് ചെയ്താൽ കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇനി ഒരു പാർട്ടും കൂടെ ഉണ്ട്. ഓക്കെ. ഇത് ഒരു കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ ഉണ്ട്. ഇതിന് കുറച്ചും കൂടെ കോഴിക്ക് കയറി നിൽക്കാനുള്ള ഒരു സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ കയറ്റി വെച്ചാൽ മതിയായിരിക്കും. ഇത് ചുമ്മാ ഇങ്ങനെ കയറ്റി വെച്ചാൽ കുറച്ചുകൂടെ ലെങ്ത് കിട്ടുമെന്നേ ഉള്ളായിരിക്കും അല്ലേ. ഓക്കെ. അപ്പോൾ ഇവിടെ കോഴി കയറിയുന്ന ഇത് തുറക്കും. ഇതും കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊരു അടപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ ഈ വിടവിലൂടെ ഈ സംഭവം കയറ്റണം. ഈ സ്ക്രൂ അതിനകത്ത് കൂടെ കയറ്റി ഇപ്പുറത്തോട്ട് എടുക്കണം. ഓക്കെ. അപ്പോൾ ഈ സ്ക്രൂ ഇതിനകത്ത് കൂടെ കയറ്റി എടുത്തിട്ട് അതിലൊരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു. അത് പോയോ? ഒരു മിനിറ്റ്. അപ്പോൾ നമ്മളിത് കയറ്റിയിട്ട് ഈ സംഭവം അതോടെ കയറ്റിയിട്ട് ഓക്കെ ഇങ്ങനെ കയറ്റിയിട്ട് ഇത് 2 സൈഡിലോട്ടാക്കി വെക്കണം. ഓക്കെ. അത് പോവാതിരിക്കാൻ വേണ്ടി വിടർത്തി വെക്കാം. കുറച്ച് കഴിഞ്ഞ് ബാക്കി. ഓക്കെ. ഇനി ഈ സ്ക്രൂവും കൂടെ വെക്കണം. അതുകൂടെ ആകുമ്പോഴത്തേക്ക് എൻ്റെ പരിപാടി കഴിയും. റോസാപ്പൂ കാണിക്കാൻ വേണ്ടി പുല്ലിലിരുന്നിട്ട് ഇപ്പം സാധനം മുഴുവൻ പുല്ലിൽ പോയാൽ കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. എന്താ ഓക്കെ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കോഴി കയറി നിൽക്കുമ്പോൾ ഇത് തുറന്ന് ആവശ്യത്തിനുള്ള ഭക്ഷണം മാത്രം പുറത്ത് വരും. അത് കോഴി മാറുമ്പോൾ അത് തന്നെ അടഞ്ഞുകൂടും. അപ്പം എലിക്ക് വലിയ സ്കോപ്പ് കിട്ടത്തില്ല എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളിത് ഫിക്സ് ചെയ്യാൻ പോവാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്കറിയാം ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടായോ എന്ന്. പക്ഷേ ഇത് ഫിക്സ് ചെയ്യുന്നതൊക്കെ കാണിച്ച് എന്തിനാണെന്ന് വെച്ചാൽ സാധാരണ ചിക്കൻ ഫീഡർ ഉള്ളവർക്ക് ഈ സംഭവം ഈ അറ്റാച്ച്മെൻറ്റ് ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ താഴ്ന്ന പോലത്തെ അറ്റാച്ച്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് ചെയ്താൽ ഇത് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്, എന്നാലും ഇത് ചെയ്യേണ്ടവർക്ക് ഇത് നോക്കി ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ നേരത്തെ ഉള്ള ഫീഡർ. ഇതാണ് ഇതിലിപ്പോൾ കുറച്ച് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. കാരണം ഇതിങ്ങനെ ചകഞ്ഞ് വെളിയിൽ കളയുന്നുണ്ട് എലി വരുന്നത് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് മാറ്റാമെന്ന് നമ്മൾ വിചാരിച്ചത്. അപ്പം നമ്മൾ
നമ്മുടെ അവിടെ ഇരുന്ന സാധനം മാറ്റി പുറത്ത് പോകും. ഇതിൻ്റെ ബട്ടണുണ്ട്, ഇവിടെ ഒരു ബട്ടൺ ഉണ്ടായിരുന്നു. ആ ബട്ടണിൽ ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. അതിൻ്റെ ഫങ്ഷനിങ് നമുക്ക് താഴെ നോക്കാം. നോക്കട്ടെ. ഇതിൽ കോഴി കയറുവാണെങ്കിൽ മാത്രമേ ഇത് കോഴി കയറിയാൽ മാത്രമേ ഇത് ഓപ്പൺ ആവത്തുള്ളൂ, എന്നിട്ട് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ തുറക്കി അടയ്ക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇവിടെ ആവത്തില്ല. പക്ഷെ എന്നാലും അത് കൊത്തി കളയുമോ എന്നുള്ളത് അറിയത്തില്ല അല്ലേ. പക്ഷെ അറ്റ്ലീസ്റ്റ് തുറന്നിരിക്കത്തില്ല. ഇത് മുകളിലും ലോക്കാണ്. ഇത് എലിക്ക് ഇതിനകത്ത് കയറാനൊന്നും പറ്റത്തില്ല. ഇത് തുറന്നിരിക്കാത്തതുകൊണ്ട് പുറത്തുള്ളത് കിട്ടത്തില്ല. പുറത്തെങ്ങാനും കിടന്നാൽ കിട്ടും തോന്നുന്നു. എനിവേ നമുക്ക് നോക്കാം. മുട്ട രണ്ടും കൂടെ നോക്കാം. ഒരു കോഴി ഇവിടെ പൊരുന്നിരിക്കുകയാണ്. ഇവൻ ഒരു നാടൻ കോഴിയാണ്. ഇവൻ ഇവിടെ ആരെങ്കിലും മുട്ടയിട്ടാൽ അതിൽ കയറി 2 മുട്ട കിട്ടിയിട്ടുണ്ട്. പിന്നെ കോഴി അതൊക്കെ കഴിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ഇടയ്ക്ക് വന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഈ പുതിയ ഫീഡർ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇത് ഓൺലൈനിൽ ഇതുപോലത്തെ പലതും കിട്ടും, ഇങ്ങനെ ഈ ടൈപ്പൊക്കെ ഉള്ളത്. തൽക്കാലം ഈ എലിശല്യം അങ്ങനെ ഭക്ഷണം ഈ ഗോതമ്പ് ഒരുപാട് വേസ്റ്റ് ആവാതിരിക്കാൻ ഇത് നല്ലൊരു സൊല്യൂഷനാണ് തോന്നുന്നു. ഇപ്പോൾ ഇത് അറിയാവുന്നവർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും. ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ആ ഹോൾഡറും ഒക്കെ കാണിച്ച പോലെ എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഫീഡറിൻ്റെ കൂടെ ഈ ഒരു എക്സ്റ്റൻഷൻ ഫിറ്റ് ചെയ്താൽ നല്ലതായിരിക്കും. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. എന്തായാലും നല്ലതായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് പിന്നെ എപ്പോഴെങ്കിലും തരാം. നമ്മുടെ കോഴി ഇങ്ങനെ പമ്മി വരുന്നുണ്ട് അതിനടുത്തോട്ട്. ഇനി മറ്റൊരു വീഡിയോയിൽ മറ്റു വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവരും സുരക്ഷിതരായിട്ടിരിക്കുക. ഹാപ്പി ഗാർഡനിങ് ആൻഡ് സ്റ്റേ സേഫ് അറ്റ് ഹോം. ബൈ ബൈ.